ഇന്നത്തെ ഉദ്ഘാടന മത്സരത്തിൽ കളിക്കുന്ന FC സ്പോർട്ടിംഗ് മൊബൈൽ റാങ്ക്, FC സ്പോർട്ടിംഗ് തളിപ്പറമ്പ്, FC കൊണ്ടോട്ടി ഇരു ടീമുകളിലെയും കളിക്കാരെ ഇന്നത്തെ വിശിഷ്ടാതിഥികൾ പരിചയപ്പെടുന്നു. ഈ ടൂർണമെന്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കോണക്സ് മാനേജിംഗ് ഡയറക്ടർ ശ്രീ ശൈലാജ്, ബഹുമാനപ്പെട്ട തളിപ്പറമ്പ് നഗരസഭ ചെയർമാൻ ശ്രീ മുഹമ്മദ് അള്ളാംകുളം തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾ ഇരു ടീമുകളിലെയും കളിക്കാരെ പരിചയപ്പെടുന്നതാണ്. ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ PP മുഹമ്മദ് നിസാർ, ജനറൽ കൺവീനർ മുസ്തഫ അള്ളാംകുളം, ട്രഷറർ ദിൽഷാദ് പാലക്കോടൻ, കോർഡിനേറ്റർ